ത്രിത്വം, ത്രിയേക ദൈവത്തിന് മഹത്വം. ഇന്ന് നമ്മളോട് വചനം പങ്കുവയ്ക്കുന്നത് പോപ്പൽ ബഹുമതിയായ പ്രോ എക്ലേസ്യ ഡി പൊന്തിപ്പിച്ച എന്ന ബഹുമതി നേടിയ ഇടുക്കി തങ്കച്ചായൻ എന്നറിയപ്പെടുന്ന വി അഗസ്റ്റിൻ ബ്രദർ. ബ്രദർ ജീവിതം മുഴുവൻ സഭയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്. ഈ മകനെ നമുക്ക് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മകൻ നൽകുന്ന വചന സന്ദേശത്തിനായി നമുക്ക് കാതോർക്കാം. പ്രിയമുള്ളവരെ, ഈ കാലയളവില്, പ്രത്യേകിച്ച് കൊറോണയുടെ കാലയളവില്, ലോക്ക്ഡൗൺ ഒക്കെ നടക്കുന്ന സമയത്ത് എന്താണ് കർത്താവ് ഇതിലൂടെ നമ്മളോട് സംസാരിക്കുന്നതെന്നാണ് ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കാര്യം. പ്രിയമുള്ളവരെ, ഇൻഫർമേഷൻ ടെക്നോളജി വളരെയധികം വളർന്നു, വിവര സാങ്കേതിക വിദ്യ വളരെയധികം വളർന്നപ്പോൾ മനുഷ്യന്റെ ഹൃദയം ചുരുങ്ങുവാൻ തുടങ്ങിയിട്ടില്ലേ എന്നൊരു സംശയം. ഹൃദയം ചുരുങ്ങുന്നിടത്ത് പ്രപഞ്ചവും അല്ലെങ്കിൽ ദൈവത്തിനും ഇടപെടാതിരിക്കാനാവില്ല. പ്രിയമുള്ളവരെ, ഹൃദയമാണ് ദൈവത്തെ അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും ഉള്ള ഇടം. ദൈവത്തെ അനുഭവിക്കുവാനുള്ള ഇടവും ഹൃദയമാണല്ലോ. ബൈബിളിന്റെ ഭാഷയിലെ ഹൃദയമെന്നും ആത്മാവെന്നും പറയുന്നത് പലപ്പോഴും മാറിയും പല അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. വെച്ചാൽ ഒരേ അർത്ഥം തന്നെ. അതുകൊണ്ടാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിലെ ശ്രീക ഇങ്ങനെ പറയുന്നു: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണ് കാണുകയോ ചെവി കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല, മറിച്ച് ദൈവമെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി കൊടുക്കുന്നു. മനുഷ്യന്റെ അന്തർഗതങ്ങൾ ഗ്രഹിക്കുന്നത് അവന്റെ ആത്മാവല്ലാതെ മറ്റെന്താണ്? ഇതുപോലെ ദൈവത്തിന്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവാത്മാവ് സാക്ഷ്യം വഹിക്കുമ്പോഴാണ് നാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ ശക്തരാകുന്നത്, ദൈവത്തെ ദൈവമായി അറിയുവാൻ സാധിക്കുന്നത്. റോമർ 8:15-16 പറയുന്നത് അങ്ങനെ. നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവാത്മാവ് സാക്ഷ്യം വഹിക്കുമ്പോഴാണ് നാം ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ദൈവത്തെ പിതാവെന്ന് വിളിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ഞാനിത് പറഞ്ഞു വന്നതിന്റെ അർത്ഥം, ദൈവത്തെ അറിയുവാനും ദൈവത്തെ അനുഭവിക്കുവാനും മനുഷ്യന് കഴിയണമെങ്കിൽ അവന്റെ ഹൃദയം അഥവാ ആത്മാവ് സന്നദ്ധമാകണം. ഇന്ന് പലപ്പോഴും ഞാൻ ഓർക്കുന്നു, മനുഷ്യന്റെ ബുദ്ധി പോലും പല കാര്യങ്ങളും ഉപയോഗിക്കുന്നില്ല. 4 തരം ബന്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 1, ഒരു ഇന്ദ്രിയ ബന്ധം. ചിലർ ദൈവത്തോടൊരു ഇന്ദ്രിയ ബന്ധം വെച്ച് പുലർത്തുന്നവരാണ്. 2, ഒരു വൈകാരിക ബന്ധം. 3, ഒരു ബൗദ്ധിക ബന്ധം. 4, ഒരു ഹൃദയതല ബന്ധം. ഞാനിത് പറഞ്ഞു വരുന്നത്, ദൈവത്തെ അറിയുവാനുള്ള വഴി ഹൃദയതല ബന്ധമാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും ആധ്യാത്മികതയിലെ ഇന്ദ്രിയ ബന്ധങ്ങൾ ധാരാളം കാണും. എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ബന്ധം എന്ന് പറയുമ്പോൾ ഒരു സിനിമാ തിയേറ്ററിൽ ഒന്നിച്ചിരുന്നിട്ട് ഇറങ്ങുന്ന വ്യക്തികൾക്ക് തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകണമെന്നില്ല. ഇന്ദ്രിയ ബന്ധം. അതോടൊപ്പം ഇമോഷണൽ ബന്ധം, വൈകാരിക ബന്ധം. ചില മരണ വീട്ടിലൊക്കെ ചില സ്ത്രീകൾ കരയുന്നത് കാണാം. പക്ഷെ അവിടെ നിങ്ങൾ 2 വീട് കഴിയുമ്പോൾ അവരുടെ കരച്ചിലൊക്കെ മാറി അവർ പഴയ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത് കാണാം. അതാണ് ഇന്ദ്രിയ ബന്ധം. ബൗദ്ധിക ബന്ധം. ഒരുപക്ഷെ ദൈവത്തെക്കുറിച്ച് ഡോക്ടറേറ്റ് എടുത്ത വളരെ വലിയൊരു ശക്തനായ ഒരു ഭരണാധികാരി പോലും കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ പീഡിപ്പിച്ച മനുഷ്യൻ. കാരണം എന്താണ്? യേശുക്രിസ്തുവിനെ പറ്റി അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തു. പക്ഷേ യേശുവാണെന്ന് അനുഭവിച്ചറിയുവാനുള്ള ഹൃദയം അദ്ദേഹത്തിന് ഇല്ലാതായിപ്പോയി. ഹൃദയം കൊണ്ട് അന്വേഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബൈബിളിന്റെ ഭാഷയിലെ ഹൃദയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ ദൈവസന്നിധിയിലേക്ക് തുറക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഹൃദയം തുറക്കുവാൻ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലാകാം. ദൈവവചനം ധാരാളം കേൾക്കുന്നു എന്ന് എന്തുകൊണ്ട് ആൾക്കാർ ഗ്രഹിക്കുന്നില്ല? മാറ്റം വരുന്നതിന് പലർക്കും. കാരണം വചനം എഴുതേണ്ട ഇടം തലച്ചോറല്ല, ബുദ്ധിയല്ല, വൈകാരിക തലമല്ല, ഇന്ദ്രിയങ്ങളല്ല, പിന്നെയോ ഹൃദയമാണ്. യെരമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാമത്തെ അധ്യായത്തില് 30 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്: ആ നാളുകളിൽ ഇസ്രായേലുമായി ഞാൻ ചെയ്ത ഉടമ്പടി ഇതായിരിക്കും, ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. അപ്പോൾ സഹോദരൻ സഹോദരനോട് ദൈവത്തെ അറിയുക എന്ന് പറയേണ്ടി വരികയില്ല. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവവും ഞാൻ അവർക്ക് ദൈവവും അവരെന്റെ ദൈവജനവുമായിരിക്കും. അപ്പൊ ദൈവത്തിന്റെ ജനവും ദൈവവും രൂപപ്പെടുക ഇത് ആവശ്യമാണ്. ദൈവാലയത്തിലേക്ക് കടന്നു വരുന്നവൻ ദൈവാലയത്തിന് പുറത്തു വെച്ച് തന്നെ തന്റെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് തുറക്കാൻ തയ്യാറാകാതെ ആണ് വരുന്നതെങ്കിൽ അവിടെ നടക്കുന്ന ഒരു കാര്യവും അവന് മനസ്സിലാകില്ല. കാരണം ഇത് കണ്ണുകൊണ്ട് കണ്ടു ചെവി കൊണ്ട് കേട്ടോ മനസ്സിലാക്കാവുന്ന കാര്യമല്ല. അതോടൊപ്പം കയ്യിലെടുത്തുകൊണ്ട് പീഡാനുഭവത്തിന്റെ തലേ രാത്രിയിൽ പാവനമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത്
വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരളി, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവാൻ എന്റെ ശരീരമാകുന്നു. ഇത് ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. ഒരു ഗോതമ്പപ്പം ദൈവപുത്രനാണെന്ന് പറയുന്ന, അവന്റെ ശരീരമാണെന്ന് പറയുന്ന, വീഞ്ഞ് അവന്റെ രക്തമാണെന്ന് പറയുന്നത്, ഇത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഒരു നാളും മരിക്കയില്ലെന്ന് പറഞ്ഞെങ്കിൽ അത് ഇന്നും തുടർന്നു 2000 വർഷമായി കത്തോലിക്ക സഭ തുടർന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിന്റെ രഹസ്യം ഹൃദയം കൊണ്ട് അന്വേഷിക്കുന്നവന് അനുഭവിക്കുവാനും കണ്ടെത്താനുമുള്ള ഒന്നാണ് ദിവ്യബലി. ദിവ്യബലിയിലെ ഹൃദയം തുറക്കുന്ന വിശ്വാസികൾ ഒന്നിച്ചുകൂടുന്ന ദേവാലയങ്ങളിലെ ദൈവമുണ്ട്. അത് ദൈവാലയമായി മാറുകയാണ്. അങ്ങനെയുള്ള ദൈവാലയങ്ങളാകുവാനുള്ള ഒരു ഒരുക്കമായി ഈ കൊറോണയുടെ പീരീഡ്, ഈ സമയത്തുള്ള നമുക്ക് കിട്ടുന്ന സമയം, നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ ഒക്കെ ഹൃദയം തുറക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ ഇരിക്കുവാനും ഹൃദയപൂർവ്വമായി ദൈവം വചനം വായിക്കുവാനായും ഹൃദയപൂർവ്വമായി ദൈവത്തെ അന്വേഷിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ആധ്യാത്മികമായ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഈ ചാനലിലെ സംസാരിക്കാൻ തന്ന ദൈവത്തിന് അവസരം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.